ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു അവർ ചാനൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് വിശ്വസിക്കുന്നു അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെക്കിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് അപ്പൊ നമ്മുടെ കഴുത്തിന് ചുറ്റുള്ള കറുപ്പ് മാറാൻ ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നമ്മുടെ കൈമുട്ടിലെ കറുപ്പ് മാറും അതുപോലെ തന്നെ നമ്മുടെ അൺറാംസിലെ കറുപ്പ് മാറും ഇന്റിമേറ്റ് ഏരിയയിലെ കറുപ്പ് മാറാനും കാൽമുട്ടിലെ കറുപ്പ് മാറാനും അതുപോലെ തന്നെ നമ്മുടെ കാലുകളും കൈകളും ഒക്കെ നന്നായിട്ട് ഇരിക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്കുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വീക്കിലി വൺസ് ഫേസിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ അപ്പൊ ഇത് നമ്മുടെ നെക്കിലും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അൺറാംസിലും കൈയുടെ മുട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം അതല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാന്നുള്ളതാണ് അപ്പൊ ഇത് സ്ക്രബ് ചെയ്താണ് നമ്മൾ വൈപ്പ് ഓഫ് ചെയ്യുന്നത് അപ്പൊ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്യേണ്ട വീക്കിലി വൺസോ അല്ലെങ്കിൽ ട്വൈസോ മാത്രം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയോ അല്ലെങ്കിൽ നോർമൽ ആയിട്ട് വൈപ്പ് ഓഫ് ചെയ്യാന്നുള്ളതാണ് അപ്പൊ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ് അപ്പൊ നമ്മൾ വീക്കിലി വൺസോ അല്ലെങ്കിൽ ട്വൈസോ മാത്രം സ്ക്രബ് ചെയ്ത് തുടച്ച വാഷ് ചെയ്താൽ മതി അതല്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം നിങ്ങൾ നോർമൽ ആയിട്ട് അങ്ങ് വാഷ് ഓഫ് ചെയ്താൽ മതിയാവും വീക്കിലി രണ്ട് പ്രാവശ്യം മാത്രം ഒന്ന് സ്ക്രബ് ചെയ്യുക അപ്പൊ നമ്മുടെ ആ ഡെഡ് സെൽസ് എല്ലാം നന്നായിട്ട് റിമൂവ് ആവുകയും പുതിയ സെൽസ് വരെയും ആ ഒരു പിഗ്മെന്റേഷൻ നന്നായിട്ട് കുറയുകയൊക്കെ ചെയ്യും എനിക്ക് അങ്ങനെ അധികം കഴുത്തിന് ചുറ്റും കറുപ്പില്ല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കണ്ടോ അങ്ങനെ ഒരുപാട് കറുപ്പും കാര്യങ്ങളൊന്നുമില്ല എന്നാലും ചെറുതായിട്ടൊരു പിഗ്മെന്റേഷൻ ഉണ്ട് അപ്പൊ നമ്മുടെ നെക്കിലെ കറുപ്പ് മാറാൻ ഹെൽപ്പ് ചെയ്യും അൺറാംസിലെ കറുപ്പ് കൈമുട്ടിലെ കറുപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ കൈയുടെ മുട്ടില് ചെറുതായിട്ടൊരു കറുപ്പുണ്ട് കണ്ടോ അപ്പൊ ഇതൊക്കെ മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ് പിന്നെ ഫേസിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം ഫേസിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ ഞാൻ ഇത് പറഞ്ഞ പോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യണം ഡെയിലി യൂസ് ചെയ്യാം അതല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലോ അല്ലെങ്കിൽ വീക്കിലി രണ്ടു പ്രാവശ്യം സ്ക്രബ് കൊടുക്കുക ഡെയിലി ചെയ്തതിന് ശേഷം കേട്ടോ അപ്പൊ നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ കിച്ചണിലെ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പൊ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൺ ആണ് ഓപ്ഷൻ കൊടുക്കണം എങ്കിലാണ് നമ്മൾ ഇടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ വീഡിയോസ് എല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അപ്പൊ നമുക്ക് അതിനായിട്ട് ആദ്യം ഒരു ബൗളെടുക്കുക അതിലേക്ക് നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർക്കോൾ പൗഡറാണ് അപ്പോൾ നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും വർഷങ്ങൾക്ക് മുമ്പേ വീട്ടിൽ ചാർക്കോൾ പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് കാണാത്തവർക്കായിട്ട് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം ഐ ബട്ടണിലും കൊടുത്തേക്കാം കേട്ടോ ഇത് വന്നിട്ട് നമ്മുടെ ചിരട്ട വെച്ചിട്ടുണ്ടാക്കുന്നതാണ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും മേടിക്കാം ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ചാർക്കോൾ പൗഡർ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ എടുത്താലും മതിയാവും കേട്ടോ നമുക്ക് ഒരു ടീസ്പൂൺ ചാർക്കോൾ പൗഡറാണ് മെയിനായിട്ട് വേണ്ടത് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് വേണ്ടത് സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് നിങ്ങൾക്ക് പച്ചരിയുടെ അരിപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം അതല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബസ്മതി റൈസ് പൊടിച്ചത് വേണമെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം അപ്പോൾ ഞാൻ എടുക്കുന്നത് ബസ്മതി റൈസാണ് ഇതൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഷുഗർ ചേർക്കാം അതുപോലെ തന്നെ തരിയുള്ള കോഫി പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വേണ്ട അത് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മെൽട്ട് ആയിക്കോളും അപ്പോൾ തരിയുള്ള കോഫി പൗഡർ ഏതെങ്കിലും കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം കേട്ടോ പിന്നെ ഞാൻ മൂന്നാമത് എടുത്തേക്കുന്നത് ലിക്വറൈസ് പൗഡറാണ് നിങ്ങൾക്ക് ലിക്വറൈസ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കിച്ചണിൽ നിന്ന് നമുക്ക് കടലമാവ് ഉണ്ടല്ലോ അതെടുക്കാം അതും അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ അതല്ലെങ്കിൽ ഓട്സിൻ്റെ പൗഡറോ വേണമെങ്കിലും എടുക്കാം കേട്ടോ അപ്പോൾ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചാർക്കോൾ പൗഡറാണ് അതിന് ഓപ്ഷണലൊന്നുമില്ല നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ചിരട്ട ഉണ്ടാവും നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് സ്ക്രബിങ് എഫക്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ് അതും നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ടുണ്ടാവും മൂന്നാമത് ഞാൻ എടുത്തേക്കുന്നത് ലിക്വറൈസ് ആണ് നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ പകരം കടലമാവ് എടുക്കാം ഓട്സ് പൗഡർ എടുക്കാം ഗോതമ്പ് പൊടി എടുക്കാം ഇതിൽ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ അപ്പോൾ മൂന്നും ഈക്വൽ അനുപാതത്തിൽ വേണം എടുക്കാനുള്ളതെന്നേ ഉള്ളൂ 1:1:1 ആ ഒരു അനുപാതത്തിൽ എടുക്കാന്നുള്ളതാണ് കേട്ടോ ഒരു ടീസ്പൂൺ വീതം എല്ലാതും എടുക്കാന്നുള്ളതാണ് പിന്നെ നമുക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് ഡ്രൈ ടു നോർമൽ സ്കിൻ ടൈപ്പുകാർക്ക് അലോവേര ജെല്ല് തൈര് പാല് അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്യാനായിട്ട് എടുക്കാം അപ്പോൾ ഞാനിവിടെ മിക്സ് ചെയ്യാനായിട്ട് ആദ്യം എടുക്കുന്നത് കുറച്ച് ഗ്ലിസറിനാണ് ഇത് ഖാദിയുടെ ഗ്ലിസറിനാണ് കേട്ടോ ഇത് ഒരു ടീസ്പൂണോളം ഗ്ലിസറിൻ എടുക്കുന്നുണ്ട് പിന്നെ മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് റോസ് വാട്ടറാണ് എടുക്കുന്നത് അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്യാനായിട്ട് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം ഈവന്തും ഒരു മോയ്സ്ചറൈസിങ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അലോവേരയുടെ ജെല്ല് ഹണി അല്ലെങ്കിൽ ഗ്ലിസറിൻ ഇത് ചേർക്കാന്നുള്ളതാണ് എന്നിട്ട് ഒരു ടീസ്പൂൺ ചേർക്കാന്നുള്ളതാണ് എന്നിട്ട് ബാക്കിയുള്ള മിക്സിങ്ങിനായിട്ട് നിങ്ങൾക്ക് റോസ് വാട്ടർ എടുക്കാം പാലെടുക്കാം തൈരെടുക്കാം പൊട്ടറ്റോയുടെ ജ്യൂസ് എടുക്കാം ഇവണ്ടോ നമ്മുടെ തക്കാളിയുടെ പൾപ്പ് വേണമെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട് നമ്മൾ എന്ത് ഫേസ് പാക്ക് തയ്യാറാക്കുമ്പോഴും മിക്സ് ചെയ്യാൻ എടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്നത് തന്നെ എടുക്കുക പിന്നെ എന്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേയായിട്ടും പാച്ച് ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ അതിന് എത്ര നാച്ചുറൽ ആണെങ്കിലും നമ്മൾ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം കേട്ടോ അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം
അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് പേസ്റ്റ് ആയിട്ടുള്ള, അതായത് എന്താ ഒലിച്ചു പോകുന്ന കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാൻ പാടില്ല. കാരണം നമ്മുടെ നെക്കിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങും. അതുകൊണ്ട് കുറച്ച് തിക്കായിട്ട്, തിക്ക് ഫോമിലായിട്ട് വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മൾ നെക്കിൽ അല്ലേ അപ്ലൈ ചെയ്യുന്നത്, അപ്പോൾ ഇങ്ങനെ താഴേക്ക് ഒലിച്ചിറങ്ങി നമുക്ക് നമ്മുടെ ഉടുപ്പിന് അകത്തേക്കൊക്കെ ഒലിച്ചു പോകും കേട്ടോ. അതുകൊണ്ട് കുറച്ച് തിക്ക് ഫോമിലെടുക്കുക. അപ്പോൾ ഞാനൊരു കൺസിസ്റ്റൻസി ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ ഇട്ടതിന് ശേഷം അത് ആദ്യം ഒന്ന് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ബാക്കിയുള്ള മിക്സ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻസ് ഒഴിച്ച് ബാക്കിയും കൂടെ മിക്സ് ചെയ്യാം. കാരണം നമ്മളിത് ഒരുപാട് ലൂസായിട്ട് മിക്സ് ചെയ്യാത്തത് കൊണ്ട് തന്നെ എല്ലാതും ഒരേപോലെ മിക്സ് ആവേണ്ടതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പൗഡറായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക, എങ്കിലേ നമുക്ക് എല്ലായിടത്തും ഒരേപോലെ ആ ഇൻഗ്രീഡിയൻസ് ആയി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി കേട്ടോ. നമുക്ക് ഒരുപാട് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണ്ട, കുറച്ച് തിക്കായിട്ടുള്ള ഫോം. ജസ്റ്റ് കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി നമുക്കിതെങ്ങനെയാണ് ഫേസിൽ അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നെക്കിൽ പാക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ സ്റ്റീം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഭയങ്കര ബെനിഫിറ്റ് ആണ്. അതായത് ആവി പിടിച്ചു കൊടുക്കുക എന്നുള്ളത്, ഒരു കുറച്ച് ചൂടുള്ള വെള്ളത്തിനകത്ത് നല്ല കോട്ടൺ തുണിയോ അല്ലെങ്കിൽ തോർത്തോ മുക്കി നന്നായിട്ട് പിഴിഞ്ഞ് ആ ഒരു ചൂട് നമ്മുടെ നെക്കിൽ നന്നായിട്ട് കൊടുക്കുക, കൈമുട്ടിൽ കൊടുക്കാം, അണ്ടർആംസിലൊക്കെ കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 7 ഡേയ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന 7 ഡേയ്സിൽ തന്നെ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് അറിയാം. വാഷ് ചെയ്ത ഉടനെ മോയിസ്ചറൈസറും സൺസ്ക്രീനും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഏരിയൊക്കെ നമുക്ക് സൺ എക്സ്പോസ് ആവുന്ന ഏരിയസ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ബോഡിക്ക് മസ്റ്റായിട്ടും ബോഡി ലോഷൻ നോക്കുക. ഇപ്പൊ ഒരു വിന്റർ സീസൺ ആണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് ചെയ്യുന്നത് നന്നായിരിക്കും. സ്കിന്നൊക്കെ ഡ്രൈ ആവാതെ ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി ഈ ഒരു പാക്ക് തയ്യാറാക്കുമ്പോൾ ഒരുപാട് ലൂസ് കൺസിസ്റ്റൻസി വേണ്ട, കാരണം നെക്കിൽ അപ്ലൈ ചെയ്യുമ്പോൾ താഴേക്ക് ഒലിച്ചു പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഒരുപാട് ലൂസ് ആയിട്ട് നിങ്ങൾ ഈ ഒരു പേസ്റ്റ് തയ്യാറാക്കരുത് കേട്ടോ. ഒരു കുറച്ച് തിക്കായിട്ട് എടുക്കണം. അതല്ലെങ്കിൽ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് ഒലിച്ച് നമ്മുടെ നെക്കിലേക്കും അതുപോലെ തന്നെ നമ്മളെ ഈ ആകെ മെസ്സി ആവും നമ്മുടെ ഉടുപ്പൊക്കെ. അപ്പൊ അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ഓൾറെഡി സ്റ്റീം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മുടെ നെക്കിലും ഫേസിലും ഒക്കെ അപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാം. നമ്മൾ ഫേസിൽ ഈ ഒരു ചാർക്കോൾ വെച്ചിട്ടുള്ളത് ഓൾറെഡി ഇട്ടിട്ടുണ്ടാവണം കേട്ടോ. കണ്ടില്ലേ, ഞാൻ നെക്ക് ഫുള്ളായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നമുക്ക് അണ്ടർആംസിലും ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അപ്പൊ കുളിക്കുന്ന സമയത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം ആ ഒരു സമയത്ത് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആകെ മെസ്സി ആവും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും കുളിക്കുന്ന സമയത്ത് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് കൈയുടെ മുട്ടിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്യണേ. ഞാൻ കൈയുടെ മുട്ടിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പാക്കിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാന്നുള്ളതാണ്. അതിനുശേഷം നമുക്ക് വാഷ് ഓഫ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പൊ ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പൊ അത് ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. നല്ല പോലെ തന്നെ ഒന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേണം ഇത് തുടയ്ക്കാനായിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് നനച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾ നീറ്റ് ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ മുട്ടിൽ ഉണ്ടായിരുന്നതും കൂടി ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കും. നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം നന്നായിട്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ സ്കിൻ നല്ല പോലെ ഒന്ന് ബ്രൈറ്റ് ആവും. അപ്പൊ നന്നായിട്ട് വാഷ് ഓഫ് ചെയ്യാന്നുള്ളത് ഞാനിവിടെ ഇരുന്ന് വാഷ് ഓഫ് ചെയ്ത കാരണം
ആകെ മൊത്തം മെസ്സിയായി. ഇത് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ ഇട്ടിരുന്ന ടീഷർട്ടും ഒക്കെ മെസ്സിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ കുളിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. പാക്ക് തയ്യാറാക്കി ഇത് അപ്ലൈ ചെയ്ത് പിന്നെ അങ്ങ് കുളിക്കുക, അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നിടമൊക്കെ ആകെ മെസ്സിയാവും. അപ്പൊ ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നിൽക്കുക. എന്നെ കാണുമ്പോൾ അറിയാം നല്ല പോലെ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ നമുക്ക് ആ ഒരു എനിക്ക് ഈ ഒരു സൈഡിലായിട്ട് നല്ല രീതിയിലൊരു പിഗ്മെന്റേഷൻ ഉണ്ടായിരുന്നു. ഭയങ്കരമായിട്ടില്ലായിരുന്നെങ്കിൽ പോലും എന്റെ ഒരു സ്കിന്നിന് അതൊരു ഡാർക്ക് ഷെയ്ഡായിരുന്നു. അപ്പൊ അത് നല്ലതായിട്ട് മാറിയിട്ടുണ്ട് കണ്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.